നമസ്കാരം കൂടെ അത്രട്ട ഒരു കാര്യം അവതരിപ്പിക്കാനാ. ആരാണ്? വരൂ വരൂ, ഇരിക്കൂ. പേര് അഷ്റഫ് അല്ലേ? എന്താണ് പ്രശ്നം? 30 വയസ്സായി, ഇനി എന്റെ മംഗല്യം നടന്നിട്ടില്ല. നമ്മളെ നാട്ടില് ലോക പൂയ്പനുണ്ട് ഉസ്മാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓനക്കിട്ട് എന്തെങ്കിലും ഒരു പണി നിങ്ങൾ കൊടുക്കണം കൂതറോട്ടേട്ടാ, എന്തെങ്കിലും നിങ്ങൾ കൊടുക്കണം. ശരിയാക്കാം, എല്ലാം നമുക്ക് ശരിയാക്കാം. ഓക്കെ? ഉസ്മാന്റെ വീട്ടിൽ കിഴക്കേ ഭാഗത്തെ തൂണിന്റെ അരികിൽ കുഴിച്ചിടണം ഇന്ന് രാത്രി. ഓക്കെ? ഇന്ന് രാത്രി കുഴിച്ചിടണം. ശരി, ഓക്കെ കുന്തറോട്ടെ. ഓക്കെ, നാളെ രാവിലെ ഉസ്മാനല്ല, ഇനി പോത്ത് ഉസ്മാൻ.